ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പറ്റും. ഓൾഡ് മണി എസ്തെറ്റിക്സിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് ശരിയായ ഒരു മലയാളം വാക്ക് ശരിക്കും പറഞ്ഞാൽ അതാണ്. ഓൾഡ് മണി എസ്തെറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും പറഞ്ഞാൽ ഓൾഡ് എന്താണെന്ന് പറഞ്ഞാൽ മണി എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അതാണ് ഈസ്തെറ്റിക്സ് അതെന്താണ്? മലയാളത്തിൽ ശരിക്കും എടുത്ത് പറയുകയാണെങ്കിൽ പറയാം സൗന്ദര്യാത്മകം എന്ന് പറയാം. എന്നാൽ ഇതിന്റെ ശരിയായ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംതിങ് കൺസേൺ അബൌട്ട് ബ്യൂട്ടി എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോ ഞാൻ ആദ്യം പറഞ്ഞ പഴഞ്ചൊല് പോലെ തന്നെ ഉണ്ണിയൽ കണ്ടാൽ അറിയാം ഊരിലപ്പലം. ഓൾഡ് മണി എസ്തെറ്റിക്സ് ഫാഷൻ ഫോളോ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ പഴഞ്ചൊല്ല് വെറുതെ ആയി പോകുന്നുള്ളതാണ്. കാരണം ഈ പഴഞ്ചൊല്ലിലൂടെ ഒരാൾക്ക് നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഊരെ പന്നം മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് തന്നെയാണ് ഓൾഡ് മണി എസ്തെറ്റിക്സ് എന്ന ഒരു സ്റ്റൈൽ. അപ്പൊ നമുക്ക് വീട്ടിലോട്ട് പോകാം. ഓൾഡ് മണി എസ്തെറ്റിക്സിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്രാൻഡ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇല്ല. നിങ്ങൾ ഏത് ബ്രാൻഡാണ് ഇടുന്നുള്ളത് മറ്റുള്ളവർ അറിയരുത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈല് തീർത്തും ഒരു ക്ലാസിക് ആയിട്ടുള്ള ഒരു സ്റ്റൈലായിരിക്കും. ശരിക്കും നിങ്ങളുടെ ഡ്രസ്സിങ് രീതികൾ ഒരു ക്ലാസിക് ആയിരിക്കും. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ വൺ ഫാക്ടർ കളറാണ്. ഏത് കളറാണ് ഓൾഡ് മണി എസ്തെറ്റിക്സിൽ നിങ്ങൾ ആദ്യം ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ന്യൂട്രൽ കളേഴ്സ് ആണ് ഇതിന് വേണ്ടിയത്. ക്രീം, പീച്ച്, ഒലിവ്, നേവി, ബ്രൗൺ, ഈ കളേഴ്സ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓൾഡ് മണി എസ്തെറ്റിക്സിൽ നമ്മൾ ഉപയോഗിക്കുന്ന കളേഴ്സ്. ഈ കളേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്റ്റൈലും ഒരു ക്ലാസും ഒരു ക്ലാസിക് ഡ്രസ്സിങ്ങിന് ഈ കളേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമായി വരുന്നത്. രണ്ടാമത് ഓൾഡ് മണി എസ്തെറ്റിക്സിന്റെ ഫിറ്റിംഗ് എങ്ങനെയാണെന്നുള്ളതാണ്. ഫിറ്റിംഗ് ഇപ്പം ഇന്ന് ഓവർ സൈസ്ഡ് ഉണ്ട്, അതേപോലെ സ്ലിം ഫിറ്റ് ഉണ്ട്, എല്ലാം ഉണ്ടെങ്കിലും ഒരു ഓൾഡ് മണി എസ്തെറ്റിക്സ് ഫിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഒരു റിലാക്സ്ഡ് ഫിറ്റിംഗ് ആണ്. റിലാക്സ്ഡ് ഫിറ്റിംഗ് ഓർ ടെയിലേർഡ് ഫിറ്റിംഗ് പറയാം. ഒരുപാട് ലൂസും ആകാൻ പാടില്ല, ഒരുപാട് സ്ലിമും ആകാൻ പാടില്ല. ഇൻ ബിറ്റ്വീൻ ഒരു 1990s എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഒരു ഫിറ്റിംഗിൻ്റെ ഒരു ഗണം എടുത്ത് നോക്കണമെങ്കിൽ. ബട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ടെയിലേർഡ് ഫിറ്റ് ആയിരിക്കും ഒരു ഓൾഡ് മണി എസ്തെറ്റിക്സിന് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത്. അപ്പൊ ഈ ഫിറ്റിംഗ് നിങ്ങൾ ടേക്ക് കെയർ ചെയ്യുക ഈ ഒരു ഡ്രസ്സിംഗ് സ്റ്റൈൽ ഫോളോ ചെയ്യുമ്പോൾ. അത് എന്തൊക്കെ പീസസ് ആണ്, എന്തൊക്കെ ഐറ്റംസ് ആണ് ഓൾഡ് മണി എസ്തെറ്റിക്സിൽ വരുന്നതെന്നുള്ളതാണ്. നമ്പർ വൺ, ഏറ്റവും കോമൺ ആയിട്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ലിനൻ ആണ്. ലിനൻ മെറ്റീരിയൽ ആണ് ഓൾഡ് മണി എസ്തെറ്റിക്സിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. ഷർട്ട് ആയിക്കോട്ടെ, ട്രൗസേഴ്സ് ആയിക്കോട്ടെ, യു മസ്റ്റ് ഹാവ് ലിനൻ ഐറ്റംസ് ഇൻ യുവർ വാർഡ്രോബ്. കാരണം ലിനൻ ആണ് ഒരു ഓൾഡ് മണി എസ്തെറ്റിക്സിന്റെ ഒരു മെയിൻ കീ പീസ് എന്ന് പറയുന്നത്. രണ്ടാമത് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ പോളോ ടീഷർട്സ് ആണ്. പോളോ ടീഷർട്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു പോളോ ടീഷർട്ടിലോട്ട് പോവാതെ പ്ലെയിൻ ആയിട്ടുള്ള പോളോ ടീഷർട്ട് ആയിരിക്കണം, അതും വെൽ ഫിറ്റഡ് ആയിരിക്കണം. രണ്ടാമത്തെ പീസാണ് പോളോ ടീഷർട്ട്. മൂന്നാമത്തെ പീസ് കീ പീസ് എന്ന് പറയുന്നത് ഒരു പ്ലീറ്റഡ് പാൻസ്. ഇപ്പൊ നമ്മൾ കുറെ നാളുകളായിട്ട് പ്ലീറ്റഡ് പാൻസിനോട് നോ പറഞ്ഞിട്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പൊ കുറെ ഇപ്പൊ പുതിയ ഒരു ജനറേഷന്റെ ഒരു സ്റ്റൈൽ എന്നുള്ള ഒരു രീതിക്ക് ഓവർ സൈസ്ഡോട്ട് നമ്മൾ പോകുന്നുണ്ട്. ബട്ട് പ്ലീറ്റഡ് പാൻസ് ആണ് ഓൾഡ് മണി എസ്തെറ്റിക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്നത്. സോ പ്ലീറ്റഡ് പാൻസ് നിങ്ങൾ വാർഡ്രോബിലോട്ട് കൊണ്ടുവരും. ഇനി ഷൂസിനെ കുറിച്ച് പറയാം. ഓൾഡ് മണി എസ്തെറ്റിക്സിലെ ഷൂസ് എന്തായിരിക്കും നിങ്ങൾ ധരിക്കേണ്ടത്? ശരിക്കും നിങ്ങൾ ധരിക്കുന്ന പോലത്തെ ഒരു ചങ്കി സ്നീക്കേഴ്സ്, അതായത് ഒരു നെറ്റ് മോഡൽ ഉള്ള ടീഷർട്ട്സ് ഇതിന് നോയാണ്. ഈവൻ ദോ വൈറ്റ് സ്നീക്കേഴ്സ് ആണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ പോലും വൈറ്റ് സ്നീക്കേഴ്സ് പ്ലെയിൻ ആയിരിക്കണം, പ്ലെയിൻ ലെതർ സ്നീക്കേഴ്സ് ആയിരിക്കണം. നിങ്ങൾക്ക് ലോഫേഴ്സ് ഈസി ആയിട്ട് ഇടാവുന്നതാണ്. ലോഫേഴ്സ് ഓൾസോ ഓൾഡ് മണി എസ്തെറ്റിക്സിൽ വരുന്നതാണ്, അതും നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അല്ലെങ്കിൽ ഫോർമൽ ഷൂ, ഈസി ആയിട്ട് ഏറ്റവും കോമൺ ആയിട്ട് ഈസി ആയിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്നത് ഫോർമൽ ഷൂ തന്നെയാണ്. ഓൾഡ് മണി എസ്തെറ്റിക്സിന്റെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൂടുതൽ ഒരു ഫോർമൽ രീതിയിലോട്ടാണ് ഈ ഡ്രസ്സ് പോകുന്നത്. എന്നാൽ അതിൽ ചെറിയ ഒരു മിക്സ് ആൻഡ് മാച്ച് ഒക്കെ ചെയ്ത് ഒരു സ്റ്റൈലും ക്ലാസും കൊണ്ടുവരിക എന്നുള്ളതാണ് ഓൾഡ് മണി എസ്തെറ്റിക്സിന്റെ ഒരു ലുക്ക് ഫാക്ടർ. ബെൽറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്ലെയിൻ ബെൽറ്റ്, ഒരുപാട് വലിയ ആന പോലത്തെ ബക്കളൊന്നും ഇല്ലാത്ത സിമ്പിൾ ആയിട്ടുള്ള നീറ്റ് ആയിട്ടുള്ള ബെൽറ്റ് ആയിരിക്കണം നിങ്ങൾ ധരിക്കേണ്ടത്. ക്ലീൻ ലുക്കുള്ള ക്ലീൻ ബെൽറ്റ്, കൂടുതൽ ആർഭാടം ഈ ഒരു ലുക്കിന് പാടില്ല. ഇനി സൺഗ്ലാസ്സിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് മണി എസ്തെറ്റിക്സിന് ലോചിക്കുന്ന ഏറ്റവും അടിപൊളി സൺഗ്ലാസ് എന്ന് പറഞ്ഞാൽ ക്ലബ് മാസ്റ്റർ ആണ്.
ശരിക്കും പറഞ്ഞാൽ ഒരു വിന്റേജ് സ്റ്റൈൽ, ഒരു ക്ലാസിക് സ്റ്റൈലിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഓൾഡ് മണി എസ്തെറ്റിക്സിന്റെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെയാണ് ഒരു ക്ലാസിക് രീതി, ഒരു ക്ലാസിക് ഡ്രസ്സിംഗ് സ്റ്റൈൽ കൊണ്ടുവരാൻ നമ്മൾ പറയുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഈസി ആയിട്ട് ക്ലബ് മാസ്റ്റർ ഇതിൽ ഏറ്റവും നമ്പർ വൺ ആയിട്ട് മികച്ചു നിൽക്കുന്നത്. ഒരു വിന്റേജ്, ഒരു ക്ലാസിക് ലുക്ക് തരാനായിട്ട് ഈ ക്ലബ് മാസ്റ്റേഴ്സ് സൺഗ്ലാസസ് സഹായിക്കുന്നതാണ്. ലാസ്റ്റ് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ഹെയർ സ്റ്റൈലാണ്. എന്ത് ഹെയർ സ്റ്റൈലായിരിക്കും ഒരു ഓൾഡ് മണി എസ്തെറ്റിക്സുകാരൻ ഉപയോഗിക്കേണ്ടത് എന്നുള്ളത്? ക്ലീൻ ആൻഡ് നീറ്റ് ഹെയർ സ്റ്റൈൽ ആണ് എപ്പോഴും വേണ്ടത്. അതായത് മെസ്സി ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് പറ്റില്ല. ഓ ഇപ്പൊ ഇവൻ ദോ നിങ്ങളുടെ ഹെയർ നിങ്ങൾ ഗ്രോ ചെയ്യണ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മെൻ ബൺ ഇട്ടിട്ട് അത് ലോക്ക് ചെയ്യേണ്ടി വരും. അല്ലാണ്ട് ഒരു ഇങ്ങനെ പാറി പറഞ്ഞ് നടക്കുന്ന മുടി ചെയ്യാണ്ട് നടക്കുന്ന ഒരു സ്റ്റൈല് പറ്റില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ കോംബ്ഡ് സ്റ്റൈലാണ്. അതായത് കോംബോവ സ്റ്റൈൽ എന്ന് പറയും. അതായത് നിങ്ങൾ ഈരി വെക്കേണ്ടി വരും നിങ്ങളുടെ മുടി ഹെയർ ഈരി വെക്കുക എന്നുള്ളതാണ് ഈ സ്റ്റൈൽ. ഒരു കാരണവശാലും നിങ്ങളുടെ മുടി ഈരി വെക്കാണ്ടിരിക്കരുത്, ഒരു കോംബ് എടുത്തിട്ട് ഈരി വെക്കുക. അതായത് ചീപ്പ് ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ ഹെയർ സ്റ്റൈൽ ചെയ്യേണ്ടി വരും. അത് തന്നെയാണ് ഈ ഒരു സ്റ്റൈലിന് നമ്മൾ ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത്. അതായത് സൈഡ് പാർട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ്. ഒരു ക്ലാസിക് ലുക്ക് കൊടുക്കുന്ന ഒരു ഹെയർ സ്റ്റൈലാണ്. അപ്പൊ സൈഡ് പാർട്ട് ഇതിൽ ഈ ഒരു സ്റ്റൈല് കാരണം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഈ ഹെയർ സ്റ്റൈലിന് വേണ്ടിയിട്ടുള്ള ഹെയർ പ്രൊഡക്ട്സുകൾ ഞാൻ ഓൾറെഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ കുറച്ച് കീ പീസസിന്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് കയറി മേടിക്കാവുന്നതാണ്. ഫൈനൽ വേർഡിക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾഡ് മണി എസ്തെറ്റിക്സ് ഫോളോ ചെയ്യുന്ന ആൾക്കാരെ ഒരിക്കലും നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല അവരൊരു ഏത് ടൈപ്പുള്ള ആൾക്കാരാണെന്നുള്ളത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞ പഴഞ്ചൊല്ല് പറഞ്ഞ പോലെ തന്നെ, ഉണ്ണിയെ കണ്ടാൽ അറിയാൻ പറ്റില്ല ഇവന് എങ്ങനത്തെ ഉള്ള ആളാണെന്ന്. കാരണം അവന്റെ ഡ്രസ്സിംഗ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര എലിഗന്റ് ആയിരിക്കും, നീറ്റ് ആയിരിക്കും. നിങ്ങളൊരു ക്ലാസിക് ആയിട്ടുള്ള ഒരാളായിട്ട് ഫീൽ ചെയ്യും. കാരണം ഒരിക്കലും ഒരു ചൈൽഡ്ഹുഡ് ആയിട്ടുള്ള ഒരാളായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കില്ല. നിങ്ങളുടെ ഡ്രസ്സിംഗ് സ്റ്റൈൽ ഭയങ്കര എലിഗന്റ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഓൾഡ് മണി എസ്തെറ്റിക്സ്. എല്ലാവരും ഓൾഡ് മണി എസ്തെറ്റിക്സ് ട്രൈ ചെയ്യുക. 2024 വളരെയധികം ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു സ്റ്റൈലാണ് ഓൾഡ് മണി എസ്തെറ്റിക്സ്. സ്റ്റൈൽ ശരിക്കും ഒരിക്കലും പോകില്ല, ഒരു എവർ ഗ്രീൻ ആണ്. എൻ്റെ ഒരു പേഴ്സണൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റൈൽ ഓൾഡ് മണിയാണ്. ഞാൻ ഒരിക്കലും ഒരു ഓവർ സൈസിലോട്ട് അധികം പോകാറില്ല, ബിക്കോസ് മൈ ഗെയിം ഈസ് ക്ലാസിക്. സോ ഇനിയും വീണ്ടും ഫാഷനും സ്റ്റൈലും അടങ്ങുന്ന വീഡിയോ ആയി വരുന്നതാണ്. സ്റ്റേ സ്റ്റൈൽ.